ഗെയിമിങ്ങിൻ്റെ ഹിസ്റ്ററി എടുത്തു നോക്കി കഴിഞ്ഞാൽ ഇഷ്ടം പോലെ കോമ്പറ്റേറ്റീവ് ഗെയിംസ് ഒത്തിരി റിലീസായിട്ടുണ്ട്. പക്ഷേ എന്നോട് ചോദിച്ചു കഴിഞ്ഞാൽ കോമ്പറ്റേറ്റീവ് ഗെയിംസിൻ്റെ രാജാവ് ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പോഴും CS 1.6 ആണ് ഞാൻ പറയുള്ളൂ, ആദ്യത്തെ കൗണ്ടർ സ്ട്രൈക്ക്. അതിനെ വല്ലാൻ ഇതുവരെ ഒരു കോമ്പറ്റേറ്റീവ് ഗെയിം വന്നിട്ടുണ്ടെന്ന് പേഴ്സണലി എനിക്ക് വേറൊന്നും വന്നെന്ന് ഞാൻ പറയില്ല. പിന്നെ ഇപ്പോഴത്തെ ജനറേഷൻ അല്ലെങ്കിൽ ഇപ്പോഴത്തെ കറൻറ്റ് കിങ് ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് വാലറൻ്റ് തന്നെയാണ്. കാരണം CS GO കഴിഞ്ഞിട്ട് CS2 വന്നത് അത്ര സെറ്റപ്പായില്ല. സോ കറൻ്റ്ലി ഏറ്റവും ബെസ്റ്റ് മറ്റേ നമ്മുടെ കോമ്പറ്റേറ്റീവ് ഗെയിം ചെയ്തതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വാലറൻ്റ് തന്നെ പറയാൻ പറ്റുള്ളൂ. വാലറൻ്റിനെ ഇന്ത്യക്കാർ സപ്പോർട്ട് ചെയ്യണ പോലെ എനിക്ക് തോന്നുന്നു ലോകത്ത് വേറെ ആരും വാലറൻ്റെ സപ്പോർട്ട് ചെയ്യണം എനിക്ക് തോന്നുന്നത്. കാരണം നമുക്ക് ലോകത്ത് ഏറ്റവും കൂടുതൽ പ്ലേയേഴ്സുള്ള സെർവർ നമ്മുടെയാണ്. ശരിയാണ്, നമ്മുടെ ടോക്സിറ്റി ഒക്കെയാണ്, പക്ഷേ ഏറ്റവും കൂടുതൽ പ്ലേയേഴ്സുള്ള സെർവർ നമ്മുടെയാണ്. ഒത്തിരി പ്ലേയേഴ്സ് നമുക്ക് വാലറൻ്റ് കളിക്കുന്ന ഒരു ഇന്ത്യ ഉണ്ട്. അതുപോലെ തന്നെ ഇന്ത്യയിൽ നിന്ന് ഒത്തിരി വാലറൻ്റ് സ്ട്രീം ചെയ്യുന്ന ക്രിയേറ്റേഴ്സ് കണ്ടന്റ് ക്രിയേറ്റേഴ്സ് ഒത്തിരി ഉണ്ട്. ഇപ്പം നമ്മുടെ നോർത്തിലേക്ക് പോയി കഴിഞ്ഞാൽ ഇഷ്ടംപോലെ ക്രിയേറ്റേഴ്സ് ഉണ്ട്. ഹൈഡ്രോഫ്ലിക്ക്, ടീബോൺ, എസ്കേറോസ് അങ്ങനെ കുറേ പേരുണ്ട്. അപ്പോൾ കേരളത്തിൽ അല്ലെങ്കിൽ നമ്മുടെ മല്ലൂസിൻ്റെ ഏറ്റവും ബെസ്റ്റ് അല്ലെങ്കിൽ ടോപ്പ് മല്ലു വാലറൻ ക്രിയേറ്റേഴ്സ് ആരെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പലർക്കും പല ഓപ്ഷൻ അറിയും. ചിലർ ദഫക്ക് പറയും, ചിലർ നാസ്റ്റി പറയും, കുറേ പേര് മെനറ്റാംസ് പറയും. അങ്ങനെ ഇഷ്ടംപോലെ പല പല ക്രിയേറ്റേഴ്സ് ഉണ്ട്. പക്ഷേ ഈ പുറത്തുള്ള ക്രിയേറ്റേഴ്സിൻ്റെയൊക്കെ ഒരു കോമൺ സ്റ്റൈൽ എന്ന് പറയുന്നത് നമ്മൾ, ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, വെസ്റ്റേൺ സ്ട്രീമേഴ്സ് കുറച്ചുകൂടെ കെയർഫുൾ ആണ്. കാരണം അവർക്ക് ചില വാക്കുകൾ ഉപയോഗിക്കാനുള്ള, ഫ്രേസുകൾ ഉപയോഗിക്കാനുള്ള ഇങ്ങനെ കാര്യങ്ങളൊക്കെ കാണിക്കാൻ പാടില്ലെന്നൊക്കെ ഉണ്ട്. പക്ഷേ അങ്ങനെ ഒരു സ്ട്രീമിംഗ് സ്റ്റൈൽ ആയത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒത്തിരി നാളായില്ല. ഈ കുറച്ച് റീസെൻ്റ്ലി ഉള്ള സ്ട്രീമിംഗ് ആണ് അങ്ങനെ കുറച്ചേ വന്നത്. പക്ഷേ നമ്മുടെ ഇതിനു മുമ്പൊക്കെ ഒരു ഓൾഡ് സ്റ്റൈൽ സ്ട്രീമിംഗ് ഉണ്ടായിരുന്നു. നമ്മുടെ പഴയ CS എയർ അല്ലെങ്കിൽ പഴയ കോഡിൻ്റെ കെയർ എന്ന് പറഞ്ഞൊരു അതൊരു വേറെ സ്റ്റൈൽ ഓഫ് സ്ട്രീമിംഗ് തന്നെയായിരുന്നു. അപ്പോൾ ഈ ഓൾഡ് സ്കൂളിൽ CS സ്റ്റൈൽ സ്ട്രീമിംഗ് ഞാൻ ഉദ്ദേശിച്ച് കഴിഞ്ഞാൽ പണ്ട് ഇവന്മാർ CS കളിക്കുന്നവർ മിക്കവാറും റഷ്യൻസ് അല്ലെങ്കിൽ ആ ഒരു ഈസ്റ്റേൺ യൂറോപ്യൻസ് അങ്ങനെയുള്ളവരാണ്. അമാർ പറഞ്ഞു കഴിഞ്ഞാൽ ദേ ലിറ്ററലി ഡോണ്ട് ഗിവ് എ ഫക്ക് എന്നുള്ള സ്റ്റൈലാണ് അമാർ. അമാർ സ്ട്രീം ചെയ്യുന്നതിൻ്റെ ഇടയ്ക്ക് ഒരു മാജർ ഗെയിമേഴ്സ് കിട്ടു കളിക്കും, ബിയറടിക്കും, തെറിയും, മറ്റേ ഫിംഗർ എല്ലാം സ്ട്രീമിലൊക്കെ കാണിച്ചുകൊണ്ടിരിക്കും. അമാർ തഗ് ലൈഫ് സ്ട്രീമിംഗ് ആയിരുന്നു അമാർക്ക്. ഒരു ഒരു ലിമിറ്റേഷനും, ഒരു എന്ത് ചെയ്താലും എന്ത് പറഞ്ഞാലും ആരെന്ത് ചെയ്താലും ഒന്നുമില്ല എന്നുള്ള ഒരു സ്റ്റൈൽ ഓഫ് ഫോം അല്ലേ എന്നുള്ള രീതിയിലായിരുന്നു അമാരുടെ സ്ട്രീമിംഗ് സ്റ്റൈൽ. ഇപ്പം മെന്നി ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ, ശരിക്കും മെന്നി നമ്മുടെ നാട്ടിൽ എനിക്ക് തോന്നുന്ന ഏറ്റവും കറൻ്റ്ലി ഉള്ള ക്രിയേറ്റേഴ്സിൽ ഏറ്റവും എക്സ്പീരിയൻസ് ഉള്ളൊരു കോമ്പറ്റേറ്റീവ് ഗെയിമർ മെന്നിയാണ് എനിക്ക് തോന്നുന്നത്. കാരണം മെന്നിക്ക് ഒത്തിരി CS 1.6 തൊട്ട് കളിച്ചു തുടങ്ങിയതാണ്. ഗ്ലോബൽ ലിറ്റൊക്കെ എത്തിനൊക്കെ നമ്മുടെ വൈപ്രോ റഷ്യ ഒരു വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല എക്സ്പീരിയൻസ് ഉള്ള മനുഷ്യനാണ്. അപ്പോൾ അങ്ങനെ കളിച്ച് കണ്ട് തുടങ്ങിയത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെ മെന്നി പലപ്പോഴും ശ്രീവൻസ് പറയുന്നുണ്ട് പുള്ളിയുടെ ഫേവററ്റ് പ്ലെയേഴ്സ് ഓഫ് ഓൾ ടൈമിൽ ഒരാൾ KNES എന്നും പറഞ്ഞൊരു CS GO ഒരു പ്ലെയറാണ്. അപ്പോൾ ഇവരുടെയൊക്കെ സ്റ്റൈൽ എന്ന് പറഞ്ഞാൽ ശരിക്കും ഓൾഡ് സ്കൂൾ സ്റ്റൈൽ. അത് കണ്ടാണ് മെന്നി സ്റ്റാർട്ട് ചെയ്തതാണ് എൻ്റെ ഒരു ബിലീഫ്. കാരണം ശരിക്കും അവരുടെ ഒരു ടൈപ്പ് ഓഫ് ഗെയിം സ്റ്റൈലാണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നൈഫ് ചെയ്യാൻ ഒത്തിരി നടക്കും. നമ്മുടെ ഇപ്പോഴത്തെ കറണ്ട് ഇതിൽ വാലുവിൽ നൈഫ് കിട്ടി കഴിഞ്ഞാൽ വലിയ കൊടിയ പാപം എന്നുള്ള രീതിയിൽ അറിയില്ല. നൈഫ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ തെറിയായി, ബേളായി, ത്രോയിങ് ആയി. പക്ഷേ CS അങ്ങനെയല്ല. CS കളി തോറ്റാലും കുഴപ്പമില്ല, എന്തായാലും നൈഫ് ചെയ്യാൻ പോകും. അങ്ങനത്തെ ഒരു മൈൻഡാണ് അവന്മാർക്ക്. അവന്മാർ പിന്നെ നമ്മൾ കളിച്ചുകൊണ്ടിരിക്കുന്ന സ്വന്തം ടീമിനെ തെറിയും, സ്വന്തം ടീമിനെ ഊക്കും, അതിനൊന്നൊരു പക്ഷേ. പക്ഷേ ഇവരൊന്നും അത് ശരിക്കും നമ്മുടെ ഇവിടെ ഇപ്പോൾ വാലറിൽ തെറി പറഞ്ഞു വെച്ച് കഴിഞ്ഞാൽ തെറി പറഞ്ഞ് കൊല്ലാൻ വേണ്ടി തെറി പറയണം. ഇതിൻ്റെ അകത്ത് തെറി പറയുന്നത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സ്വന്തം ഫ്രണ്ട്സിനെ. ഇവന്മാർ നമ്മൾ നമ്മുടെ ഫ്രണ്ട്സിനെ വെറുതെ കൂട്ടം കൂടിക്ക് പോകുമ്പോൾ തന്തയ്ക്ക് വിളിക്കണ പോലെ തന്നെ ഇവന്മാർ തന്തയ്ക്ക് വിളിക്കും. ഗെയിമിൻ്റെ അകത്ത് ആ ഗെയിമിൻ്റെ അകത്ത് ഇപ്പോൾ സ്ട്രീം കാണുന്നവർക്ക് അത് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അവർക്ക് ഇറങ്ങിപ്പോൾ, അവർക്കൊരു നിർബന്ധമില്ല കാണുന്നത്. അങ്ങനെ ഒരു സ്റ്റൈലാണ് പഴയ CS സ്റ്റൈൽ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഗെയിം പ്ലേ സ്റ്റൈലും CS സ്റ്റൈൽ. കാരണം CS നമുക്കിപ്പോൾ വാലൻ്റെ അകത്ത് കാണിക്കണ പോലെ ഇങ്ങനെ ഓടിച്ചെന്ന് ഫൈറ്റ് എടുത്തിട്ട് ഡിസ്മിസ് ചെയ്ത് ടിപ്പ് ചെയ്ത് പോകാം, അല്ലെങ്കിൽ ഇൻഫർമേഷൻ എടുക്കാൻ ഇങ്ങനെ ഡ്രോണ്, കിണ്ടി, ഡ്രിപ്പർ അങ്ങനത്തെ സാധനമൊന്നുമില്ല. നമ്മളെല്ലാം മാപ്പിൻ്റെ ഫുൾ സംഭവം നമ്മൾ തലയ്ക്കകത്ത് വെച്ചിട്ട് സ്മോക്കുണ്ട്, ഗ്രനേഡ് ഉണ്ട്, ഫ്ലാഷ് ഉണ്ട്, വേറൊരു കിണ്ടിയില്ല. ബാക്കിയൊക്കെ നമ്മൾ മനസ്സിൻ്റെ അകത്ത് ഓർത്ത് വെച്ചിട്ടുണ്ട്. പീക്ക് ചെയ്യണമൊക്കെ നമ്മൾ ഫൈറ്റ് ചെയ്യാൻ വേണ്ടി, അല്ലെങ്കിൽ പറഞ്ഞാൽ അതിൻ്റെ അകത്ത് രക്ഷപ്പെടാൻ ഒരു വഴിയില്ല. കാരണം അഗ്രസീവായിട്ടൊരു ആംഗിൾ ഓപ്പണിലേക്ക് പീക്ക് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ നാലൊരു പണി എന്തായാലും മരിക്കാൻ കൗണ്ടർ സ്ട്രൈക്കിൽ. ഇതിൻ്റെ അകത്ത് ഇപ്പോൾ ഒരാളെ വന്നു കഴിഞ്ഞാൽ റെയിൻ ആണെങ്കിൽ ഡിസ്മസ് അടിച്ചു പോകാം, ജെറ്റ് ആണെങ്കിൽ പറന്ന് രക്ഷപ്പെടാം. അപ്പോൾ ആ ഒരു സ്റ്റൈൽ ഓഫ് ഗെയിം പ്ലേ മെനറ്റാംസിനും ഗെയിം പ്ലേ ഉണ്ടാകും മനസ്സിലാവും. കുറച്ചുകൂടെയും ഫുള്ള് മാപ്പ് അവയർനെസ് പ്ലേയേഴ്സ് എന്താ ചെയ്യുന്നത് കുറച്ചുകൂടെയും നല്ല രീതിയിലുണ്ട്. പിന്നെ എല്ലാവരും പറയുന്ന പോലെ മെനറ്റാംസ് നമ്മുടെ മാൻഡലും ഫാൻഡലും നല്ല സെറ്റപ്പല്ല, അല്ലെങ്കിൽ വേറെ ജെൻസ് ഒന്നും കളിക്കില്ല, കുറേ പേര് അങ്ങനെ പറയുന്നവരുണ്ട് ഓപ്പേ കളിക്കുള്ളൂ എന്നും. പക്ഷേ എന്തൊക്കെ പറഞ്ഞാലും ഓപ്പ് എടുത്തു കഴിഞ്ഞാൽ വിഷയമാണത്. അത് ബാക്കിയുള്ളതിൻ്റെ അകത്ത് ഇച്ചിരി ബാക്കി വേറെ നല്ല പ്ലേയേഴ്സ് ഉണ്ട്. മാൻഡല് അതിനേക്കാൾ നിന്ന് കളിക്കുന്ന വില്ലന്, റഗർ, ഈഗിളൊക്കെ അതിൽ നിന്നിട്ടൊക്കെ ചില സമയത്ത് കളിക്കും. എപ്പോഴും ബെസ്റ്റ് പ്ലെയർ ആയിരുന്നു കമ്പയർ എന്നെ കൊണ്ട് വരില്ല. കാരണം എല്ലാവരെയും നമ്മൾ ഇരുത്തി നോക്കേണ്ട ഒരു ആരാ കമ്പയർ ഉണ്ടെന്ന് അത് കമ്പാരിസണത്തിൽ ഞാൻ പോകണില്ല. പക്ഷേ ഓപ്പും ജെറ്റ് അടിച്ചിട്ട് ഓപ്പ് ചെയ്ത് കഴിഞ്ഞാൽ മെനറ്റാംസ് വിഷയം കളി തന്നെ. അത് നോ എന്ന് പറയാൻ ആർക്കും പറയാൻ പറ്റില്ല. കാരണം ഞാൻ ഇടയ്ക്കിടയ്ക്ക് സ്ട്രീം ഇടയ്ക്കിടയ്ക്ക് കാണാറില്ല, ചില ഷോട്ടുകളൊക്കെ അൺബിലീവബിൾ
ഷോട്ടുകൾ ചില സമയത്ത് വരുന്നുണ്ട്. അത് എങ്ങനെയാണ് കൊണ്ടേന്ന് പോലെ എനിക്ക് മനസ്സിലായി. അമ്മാതിരി ഷോട്ടൊക്കെ ഉണ്ട്. അപ്പോൾ ഇമ്മാതിരി ഓപ്പിച്ച് കളിക്കാനുള്ള സ്കില്ല് ബേസിക്കലി പറഞ്ഞു കഴിഞ്ഞാൽ സി എസ് കളിച്ചിട്ടുണ്ട്. കാരണം സി എസിൻ്റെ അകത്ത് ഓപ്പ് ചെയ്യുക, നല്ല നല്ല ബുദ്ധിയും വേണം, നല്ല റിയാക്ഷൻ ടൈം, ഒരു പ്രത്യേക ഫ്ലിക്കൊക്കെ വേണം. ആ സി എസിൽ ഓപ്പ് ചെയ്യാൻ പറ്റുന്ന ആ ഒരു സ്കില്ലുണ്ടെങ്കിൽ മാലറിന് സുഖമായിട്ട് ഓപ്പ് ചെയ്യാം. കാരണം കുറച്ചുകൂടെ എളുപ്പമാണ് മാലറിന്, കാരണം അഗ്രസീവായിട്ട് ആംഗിൾ പീക്ക് ചെയ്തിട്ട് ജെറ്റ് വെച്ച് ഡാഷ് ചെയ്ത് പോകാം. സി എസിൻ്റെ അകത്ത് അത് പറ്റില്ല. സി എസിൻ്റെ അകത്ത് നമ്മൾ പ്യുവർ സ്കില്ലും ബ്രെയിനും വെച്ച് കാരണം ഓപ്പ് ചെയ്ത് കഴിഞ്ഞാൽ കുറേ ലക്ഷം സ്വിങ് ചെയ്ത് കഴിഞ്ഞാൽ തീർന്നു, വേറെ ഒന്നും ചെയ്യാനില്ല. അപ്പം അതൊക്കെ നോക്കിയിട്ട് വേണം സി എസിൽ ഓപ്പ് ചെയ്യാൻ. അതിൻ്റെ ഒരു ഗെയിം പ്ലേസിൽ എന്തായാലും ഇപ്പോഴും മാലറിൻ്റെ അകത്ത് അത് നമുക്ക് കാണാൻ പറ്റും. ഞാൻ ആദ്യമായിട്ട് കണ്ടു തുടങ്ങിയപ്പോൾ തന്നെ തോന്നി ഇത് നല്ലൊരു സി എസ് സ്റ്റൈൽ ഗെയിമിൻ്റെ ഒരു സ്റ്റൈലുണ്ടല്ലോ എന്ന് ഞാൻ ആദ്യം കണ്ടു തുടങ്ങിയപ്പോൾ ഞാൻ ആലോചിച്ചതാണ്. പിന്നെയാണ് പറഞ്ഞു കഴിഞ്ഞാൽ സി എസ് കളിക്കുക പറഞ്ഞു ഒത്തിരി നാളുകളായി കളിക്കുന്നതാണ്. കുറേ കോമ്പറ്റേറ്റീവ് മറ്റേ കോമ്പറ്റീഷൻസിന് നമ്മുടെ നാട്ടിലൊന്നും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇൻ്റർനെറ്റും ഇങ്ങനെയും ഗെയിമിങ്ങൊന്നും വലിയ സംഭവം അല്ലായിരുന്നതൊക്കെ പോലും കോളേജിൽ പോയി കബടിച്ചുകൊണ്ടിരുന്ന മനുഷ്യനാണ് എന്നാണ് വൈപ്ര പറഞ്ഞത്. അത്ര എനിക്കറിയാവുള്ളൂ. അതുപോലെ തന്നെ കൂടെ കളിക്കുന്നവരുടെ എപ്പോഴുള്ള സ്റ്റൈൽ, ഇപ്പോൾ കൂടെ കളിക്കുന്നവൻ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അപ്പോൾ തെറി പറയും, ബഹളം വയ്ക്കും, പക്ഷേ അടുത്ത സെക്കൻഡിൽ കമ്പനികളുടെ കാര്യം പറയും. അതാ ഒരു അവരുടെ ആ ഒരു ഗ്യാങ്, മറ്റേ ഈ സി എസ് പ്ലെയേഴ്സിന് ഭയങ്കര സംഭവമുണ്ട്. അവർക്ക് കമ്മ്യൂണിറ്റിക്ക് ഭയങ്കര സ്ട്രെങ്ത്താണ്. കൂടുതലുള്ളവരെ അങ്ങോട്ടും ഇങ്ങോട്ടും എപ്പോഴും നന്നായി പിടിക്കുന്ന തെറികൾ ചെയ്യും, പക്ഷേ വേറെ അടുത്തും പുറത്തുനിന്ന് വന്ന് എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ഒറ്റക്കെട്ടായിരിക്കും. അപ്പോൾ ആ ഒരു സിമിലർ ഓഫ് സ്റ്റൈൽ മെനറ്റാംസ് എന്തായാലും ഉണ്ട്. കാരണം കൂടെയുള്ള നമുക്കിപ്പോൾ നിങ്ങൾ അവൻ്റെ സ്ട്രീം കണ്ടിട്ടുണ്ടെങ്കിൽ അറിയാം, കൂടെയുള്ള ഇപ്പോൾ ആരാണെങ്കിലും വൈപ്പറാണെങ്കിലും വില്ലനാണെങ്കിലും ആരാണെങ്കിലും ചില സമയത്ത് നല്ല തെറി പറയും, പക്ഷെ അത് കഴിഞ്ഞിട്ട് അടുത്ത സെക്കൻഡ് കഴിയുമ്പോൾ പിന്നെയും കമ്പനിയാണ്. അത് അവരുടെ ഒരു അതാണ് ആ ഒരു ഓൾഡ് സ്റ്റൈൽ സി എസിൻ്റെ ഒരു ഗെയിം പ്ലേ സ്റ്റൈൽ അതാണ്. അതങ്ങനെയാണ് കണ്ടു വളർന്നതും കളിച്ചു വളർന്നതും അങ്ങനെയാണ്. അതുകൊണ്ട് അത് ഇനിയിപ്പോൾ ഏതായാലും മാറാൻ പോകുന്നില്ല. അപ്പോൾ നിങ്ങളിപ്പം എന്നെ ടാംസിൻ്റെ സ്ട്രീം സ്റ്റൈൽ ഇഷ്ടമാണേലും അല്ലെങ്കിലും റെസ്പെക്റ്റ് കൊടുക്കേണ്ട മനുഷ്യനത് റെസ്പെക്റ്റ് കൊടുത്തേ പറ്റുള്ളൂ. കാരണം ഇവിടെയൊക്കെ ആൾക്കാർ മറ്റേ നിക്കറി മുള്ളി നടന്നിരുന്ന സമയത്ത് പോലും കോമ്പറ്റേറ്റീവ് ഗെയിംസ് കളിച്ച് ഗപ്പടിച്ചുകൊണ്ടിരുന്ന മനുഷ്യനാണെങ്കിൽ അപ്പോൾ ആ റെസ്പെക്റ്റ് നമ്മൾ കൊടുത്തേ പറ്റുള്ളൂ. അതുപോലെ തന്നെ ശരിക്കും നമ്മുടെ നാട്ടിലൊരു കമ്മ്യൂണിറ്റി ഉണ്ടാക്കാനും ട്രൈ ചെയ്യുന്നുണ്ട്. നമ്മുടെ നാട്ടിലിപ്പോൾ കേരളത്തിൽ നിന്ന് റൈറ്റായിട്ട് അത്യാവശ്യം ഒരു കണക്ഷൻ ഉള്ളത് മെനറ്റാംസ് ആണെന്ന് എനിക്കറിയാവുള്ളൂ. വേറെയും ചിലപ്പോൾ ഉണ്ടാകും, പക്ഷേ അത്യാവശ്യം നല്ലൊരു കണക്ഷൻ ഉള്ള മെനറ്റാംസ് ആണ്. മാച്ച് പാർട്ടി ചെയ്യാൻ മെനറ്റാംസിന് മാത്രമേ നമ്മുടെ കേരളത്തിൽ നിന്നൊരു അവരൊരു ഓപ്പർച്യൂണിറ്റി കൊടുത്തിട്ടുള്ളൂ. അങ്ങനെയൊക്കെയുള്ളൊരു ലെവലുള്ള മനുഷ്യൻ എന്തായാലും നമ്മളെ സപ്പോർട്ട് ചെയ്യണം. പിന്നെ ഞാൻ പറയുകയാണെങ്കിൽ മെനറ്റാംസിനേക്കാളും ടോക്സിക്കേറ്റുള്ള സ്ട്രീമേഴ്സ് ഇഷ്ടം പോലെയുണ്ട്. നമ്മുടെ വൈപ്പൻ്റെ സ്ട്രീമിംഗ് എടുത്ത് കഴിഞ്ഞാൽ വൈപ്പൻ്റെ സ്ട്രീം എനിക്ക് കാണാനിഷ്ടമാണ്. പക്ഷേ എൻ്റെ ആളി ആ തെറിവിളി എന്നൊക്കെ പറഞ്ഞാൽ തെറിവിളിയുടെ ഒരു പി എച്ച് ഡി എടുത്ത മനുഷ്യനാണ്. കാരണം വെറൈറ്റി ലോകത്തൊക്കെ കേൾക്കാത്ത സ്റ്റൈൽ തെറിവിളി കളിക്കുന്നത്. എന്നോട് ചോദിച്ചു കഴിഞ്ഞാൽ നാട്ടിലെ റെസ്പെക്റ്റ് ഡിസേർവ് ചെയ്യുന്ന വളരെ നല്ലൊരു ഓൾഡ് സ്കൂൾ സി എസ് സ്റ്റൈൽ സ്ട്രീമറാണ് മെനറ്റാംസ്. ആ റെസ്പെക്റ്റ് ഞാൻ എന്തായാലും കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റുമെങ്കിൽ കൊടുക്കുക, കൊടുക്കണമെന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. കാരണം നമുക്കൊരു കമ്മ്യൂണിറ്റി ഉണ്ടാക്കാൻ ഇത്രയധികം ഇത്രയും കാര്യമായിട്ട് ട്രൈ ചെയ്യുന്ന വേറൊരു ക്രിയേറ്റർ നാട്ടിലുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ എന്തായാലും നിങ്ങൾ സ്ട്രീം കണ്ടിട്ടില്ലെങ്കിൽ പോയി കണ്ടിട്ട് പോകുക. പേര് മെൻ അറ്റാംസ്, അതാണ് പേര്. നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ എന്തായാലും കണ്ടു നോക്കുക. വാലറൻ്റ് കളിക്കുന്നവർ എന്തായാലും ഇടയ്ക്കേലും ഒന്ന് കണ്ടു നോക്കിയാലിരിക്കേണ്ട ഒരു സ്ട്രീമറാണ് മെനീബർ അല്ലെങ്കിൽ മെൻ അറ്റാംസ്.